ഹായ് ഹലോ അസ്മിൻ കിച്ചൻ്റെ എല്ലാ വ്യൂവേഴ്സിനും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കസ്റ്റാർഡും സേമിയയും ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു അടിപൊളി ഡെസേർട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ ഒരു ഡെസേർട്ട് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എന്നാൽ നമുക്കൊട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോയാലോ? ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് സേമിയ ചേർത്ത് കൊടുത്ത് ചെറു തീയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ സേമിയ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 3 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ 1 കപ്പ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ 3 കപ്പ് പാലിൽ മാത്രം ഈ സേമിയ വെന്ത് കിട്ടുകയില്ല. സേമിയ വേവാതെ തന്നെ പാല് കുറുകിപ്പോവും. അതുകൊണ്ടാണ് 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ സേമിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് ചെറുതീയിൽ കിടന്ന് പഞ്ചസാരയെല്ലാം നല്ലപോലെ മെൽറ്റാകണം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ്. അതിലേക്ക് 1/4 കപ്പ് തണുത്ത പാല് ചേർത്ത് കട്ടയില്ലാതെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് നമ്മുടെ സേമിയ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് ചെറുതീയിലിട്ട് തന്നെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡറിൻ്റെ ഒരു പൊടി ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടും. ഇപ്പോൾ ഇവിടെ കസ്റ്റാർഡൊക്കെ നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യണം. കണ്ടൻസ് മിൽക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിന് പകരം പഞ്ചസാര ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും 1 പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. വാനില എസൻസിൻ്റെ ഫ്ലേവർ അധികം ഇഷ്ടമല്ലാത്തവർക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിലും ചേർക്കാം. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അടുപ്പിൽ നിന്ന് മാറ്റിയ ശേഷം 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം ഇതിലേക്ക് കുറച്ച് ബദാമും കാഷ്യൂവും ചെറുതായിട്ട് മുറിച്ചത് കൂടി ചേർത്ത് കൊടുത്തൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളെടുത്ത് ഇതിലേക്ക് വേണ്ട കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് കൊടുക്കാം. 1/4 കപ്പ് ചെറിയ പഴമരിഞ്ഞത്, 1/4 കപ്പ് മാതളം, 1/4 കപ്പ് ആപ്പിൾ കട്ട് ചെയ്തത് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് കസുകസ് വെള്ളത്തിൽ കുതിർത്തിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫലൂദക്കൊക്കെ ചേർക്കുന്ന കസുകസ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സേമിയ കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൂട്ട്സിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കണം. വീണ്ടും സേമിയ കൂട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മളുടെ ഫ്രൂട്ട്സ് തന്നെ നിരത്തി കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് സേമിയ കസ്റ്റാർഡ് കൂടി ചേർക്കാം. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ സേമിയ കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഡെസേർട്ടാണിത്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത ശേഷം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ പേജൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. താങ്ക് യു.